ഹായ് നമസ്കാരം, ഞാൻ രാകേഷ് എം ജി ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ച് പുറത്തോട്ട് ഇറങ്ങിപ്പോയി, അതായത് ഒരു ATM കൗണ്ടറിലോ അങ്ങനെ എന്തെങ്കിലും ഒരു കടയിൽ കയറാനൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ വാഹനത്തിനകത്ത് ആൾക്കാർ ഇരിക്കുന്നുണ്ടാണ് നമ്മൾ പൊതുവേ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ പുറത്തോട്ട് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ അത് ശരിയായിട്ടുള്ളൊരു രീതിയാണോ, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പം എല്ലാവരുമായിട്ടൊന്ന് പറയാൻ പോകുന്നത്. കാരണം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞ് ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ച് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ഗിയറിൽ ഇടുന്നില്ല. പക്ഷേ വാഹനത്തിൽ പിള്ളേരോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാതെ ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, ഇത് കഴിഞ്ഞ ദിവസത്തെ ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് ഞാൻ ഈ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ആള് ATM കൗണ്ടറിലോ സംതിങ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വാഹനം നിർത്തിയിട്ടു, ഹാൻഡ് ബ്രേക്ക് വലിച്ചു, ഇറങ്ങി. പക്ഷേ വാഹനത്തിലുള്ള കുഞ്ഞ് ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു, ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, വാഹനം ഉരുണ്ടു പോയി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് ഞാൻ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലും കൊണ്ട് വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്തിരുന്ന വേറൊന്നും കൊണ്ടല്ല, ചൂടാകണ്ട, അകത്തിരിക്കുന്ന ആൾക്കാർ കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് AC ഓൺ ചെയ്തിട്ട് വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് വലിച്ചേച്ച് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ അതിൽ നമ്മൾ ഒരു കംഫോർട്ടിനെ കഴിഞ്ഞ് നല്ലത് നമ്മൾ അവിടെ ഇച്ചിരി സേഫ്റ്റിയുടെ ഭാഗം നോക്കുന്നത് നല്ലതായിരിക്കും. അതെൻ്റെ സജഷൻ മാത്രമാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നല്ല, അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഗ്ലാസ് കുറച്ചൊന്ന് താത്തിട്ട്, അതായത് ലെഫ്റ്റ് സൈഡ്, ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ റൈറ്റ് സൈഡിലെ ഗ്ലാസ് ഒരു അല്പം താത്തിട്ട് കഴിഞ്ഞാൽ അകത്തിരിക്കുന്നവർക്ക് ശ്വസിക്കാനോ കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ട് വരത്തില്ല. വാഹനം ഓഫ് ചെയ്തിട്ടേച്ചും ഹാൻഡ് ബ്രേക്കും വലിച്ച് ഗിയറിലിട്ട് വെക്കുക, അതായത് ഫസ്റ്റിലോ റിവേഴ്സിലോ ഗിയറും കൂടെ എൻഗേജ് ചെയ്ത് വെക്കുക എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു പ്രാക്ടീസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പം വേറെ ആരുടെങ്കിലും ഒരു വാഹനത്തിൽ കയറി പോകുന്ന സമയത്ത് അവർ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് അവരോട് പറയാൻ സാധിക്കും, ഇങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്, ഈ രീതിക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, നമുക്ക് അവർക്ക് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. അപ്പം ഇത് നല്ലൊരു പ്രാക്ടീസാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഇൻ കേസ് നമ്മളിപ്പം ഞാനും അല്ലെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് വ്യക്തികൾ മാത്രമാണ് വാഹനത്തിലുള്ളത്, അത്യാവശ്യം അറിയാവുന്ന ആൾക്കാരാണ്, വാഹനത്തെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാരാണ് സൈഡിൽ ഇരിക്കുന്നതെങ്കിൽ പ്രശ്നമില്ല. കൂടുതലും പിള്ളേരുമായിട്ട് പോകുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.